ഈ മേലെ കാണുന്ന വീട്ടിൽ ഒരു അമ്മ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ കയറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അബദ്ധവശാൽ ആ അമ്മ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് വീഴുകയാണ്. അങ്ങനെ വലിയൊരു അപകടം സംഭവിക്കുകയാണ്. ഇങ്ങനെ പല സ്ഥലത്തും പല വലിയ വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് നാൾ മുന്നേ ഒരു ചേട്ടൻ്റെ കാലാറ്റുപോയൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഏതൊരു റെയിൽവേ സ്റ്റേഷനിലും ഒരു പ്ലാറ്റ്ഫോമിലായാലും ഒരു മഞ്ഞ ലൈന് നമുക്കവിടെ കാണാം. ഈ മഞ്ഞ ലൈൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ട്രെയിൻ വരുമ്പോഴോ അല്ലെങ്കിൽ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴോ ഒരിക്കലും ആ മഞ്ഞ ലൈൻ്റെ ഉള്ളിൽ നിങ്ങൾ നടക്കാൻ പാടില്ല. അത് എപ്പോഴും നമ്മൾ ലൈൻ്റെ പുറത്ത് എപ്പോഴും നിൽക്കുക, ഒരിക്കലും ഉള്ളിൽ ഒരിക്കലും വരാൻ പാടില്ല. അത് നിങ്ങൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികളായിട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ മാതാപിതാക്കളായിട്ട് പോകുമ്പോഴോ നിങ്ങൾ എന്താ സംഭവിക്കുക വെച്ചാൽ അതിൻ്റെ അടുത്തുകൂടെ ലൈൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ വരുന്ന ഫാസ്റ്റിൽ വരുന്ന ട്രെയിനുകളിൽ നമ്മളെ കയ്യോ അല്ലെങ്കിൽ നമ്മളെ ബാഗിൻ്റെ വല്ല ഇതൊക്കെ തട്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റാൾ നമ്മൾ അറിയാതെ ഒന്ന് തട്ടിക്കഴിഞ്ഞപ്പോൾ വീഴാൻ വളരെ ഏറിയ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ മഞ്ഞ ലൈൻ്റെ ഉള്ളിൽ നിങ്ങൾ നടക്കരുത്. ട്രെയിൻ വരുമ്പോഴോ പോകുമ്പോഴോ അത് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. വലിയൊരു ഉപകാരമാവട്ടെ. ഇനി ഇതേപോലെ ഒരു മരണം ആർക്കും സംഭവിക്കാണ്ടിരിക്കട്ടെ. ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. ബൈ ഫ്രണ്ട്സ്.